ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ചെറിയൊരു കുറച്ച് കമൻറ്റുകൾ വായിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ വണ്ടിയുടെ ലോഡ് പറഞ്ഞില്ല, ലോഡ് എന്താണെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കയറ്റുന്ന ലോഡ്, ചില ലോഡ് നിങ്ങളോട് പറയാൻ പറ്റുന്ന ലോഡാണെങ്കിൽ നമ്മൾ പറയും, പറയാൻ പറ്റാത്ത ലോഡാണെങ്കിൽ പറയത്തില്ല. അതാണ് ഇതിനു മുന്നേ എല്ലാം നമ്മൾ ട്രിപ്പ് എടുത്തു കഴിഞ്ഞപ്പം പറയാൻ പറ്റുന്ന ലോഡുകളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ലോഡ് കയറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഒരു ചേട്ടന് എഴുതിയേക്കുന്ന ഇച്ചിരി ബാഡായിട്ടൊക്കെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിജിൻ ചേട്ടനുമായിട്ട് നിങ്ങൾ ഉടക്കിയോ? കമൻറ്റ് എന്ത് പറ്റി ഒന്നിച്ചു പോയാൽ? ജേക്കബ് മാത്യു എന്ന് പറഞ്ഞ ആൾ എന്ത് ചോദിച്ചേക്കെന്ന് അറിയാമോ? എന്ത് പറ്റി ഭായി, ഒറ്റയ്ക്ക് ഒന്നിച്ചു പോയാൽ ബാറ്റ ചാർജ് മുതലാവത്തില്ല അല്ലേ? അതെയോ കൂട്ടുകാരനുമായി എന്തെങ്കിലും പാഷാണം ഷാജിയെ പോലെ എന്തെങ്കിലും ഒത്തുത്തിരിപ്പ് ഉണ്ടാകുമ്പോൾ എനിക്കൊരു മനസുഖം. ഏതായാലും വണ്ടി ഓടിച്ച് വീഡിയോ എടുത്തുകൊണ്ട് ഇടുന്ന ഡബിൾ വർക്കിന് ഒരു നമ്മഭാഗം എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. പക്ഷേ സിജിനുമായിട്ട് യാതൊരു പ്രശ്നമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ബാറ്റക്കാശ് മുതലാകുന്നില്ലാത്തതാണ് 2 വണ്ടി ആക്കിയത്. കാരണം ഇവിടെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം 3 വണ്ടി ഉണ്ടായിരുന്നു. അതിൽ ഒരു വണ്ടി അവനെടുത്ത്, ഒരു വണ്ടി ഞാനും എടുത്ത്, ഇന്നൊരു വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അല്ലാണ്ട് സിജിനുമായിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല. സിജിൻ ഞാനുമായിട്ട് ഏകദേശം ഒരു 11 വർഷമായിട്ട് ഇപ്പം ഞങ്ങൾ കമ്പനിയാണ്. ഇതിന് മുന്നേ ഞങ്ങൾ ഗ്യാസ് വണ്ടിയിൽ ഓടുമ്പോൾ ഞങ്ങൾ സിംഗിളായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ ഡബിളായിട്ട് തന്നെ ഇപ്പോൾ ഒരു മറ്റേ മഹീന്ദ്രയുടെ വണ്ടി കയറിയപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഡബിളായിട്ട് ഓടുന്നത്. അതിന് മുന്നേ എല്ലാം നമ്മൾ ഗ്യാസ് വണ്ടിയിൽ ഓടിക്കൊണ്ടിരുന്നപ്പം സിംഗിളായിട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പം ഞാനാണെങ്കിലും നമ്മൾ നേരത്തെ ഏറ്റവും കൂടുതൽ ഗ്യാസ് ടാങ്കറാണ് നമ്മൾ ഓടിച്ചിട്ടുള്ളതും. ഇപ്പോൾ തന്നെ ഇതുപോലെ വണ്ടികൾ മാറി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 മാസം ആയതുള്ളൂ. അതിന് മുന്നേ ഈ 10-12 വർഷമായിട്ട് നമ്മൾ ഈ ടാങ്കറെ തന്നെ, ഗ്യാസിൻ്റെ ടാങ്കറെ തന്നെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊരു ചുമ്മാ ഒരു ചുവട് മാറ്റം എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇത് നമ്മൾ ഫീൽഡ് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലാതെ സിജിനുമായിട്ട് നമുക്ക് പിണങ്ങേണ്ട ആവശ്യം. സിജിന് വേറെ വണ്ടി നമ്മൾ പറഞ്ഞു വിട്ടല്ല, ഞങ്ങൾ രണ്ടുപേരും വേറെ വണ്ടി വന്നപ്പോൾ ഞങ്ങൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞങ്ങൾ സിംഗിളായിട്ട് ഓടി പഠിച്ച ആൾക്കാരാണ്. ഇതിലെല്ലാം എല്ലാവർക്കും കുറേ പേര് കമൻറ്റിന് റിപ്ലൈ തരണമെന്നുണ്ട്. പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇതിപ്പോൾ തന്നെ ഞാനിവിടെ ഒരിടത്ത് കൊണ്ട് നിർത്തിയിട്ട് ഇപ്പോൾ നമ്മൾ നാഗ്പൂർ എത്താനായിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ നാഗ്പൂരിന് ഏകദേശം ഇനി ഒരു 420 കിലോമീറ്റർ അടുത്തുണ്ട് കാര്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഓടി എത്താനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാര്യം പറഞ്ഞാൽ. അപ്പോഴാണ് ഇങ്ങനെ കമൻറ്റ് ഞാനിങ്ങനെ കുറേ വായിച്ചപ്പോൾ കുറേ റിപ്ലൈ ചെയ്യുന്നുണ്ടോ, ഞാൻ സൂക്ഷിച്ചു. കുറേ കമൻ്റ് ഉണ്ട്, എല്ലാം റിപ്ലൈ തരാണ്ട് സമയമില്ല. അതാണ്, തരണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇതിൽ ചില ചേട്ടന്മാർ ലോഡിനെ പറ്റി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല, ലോഡ് നിങ്ങൾ എല്ലാവരോടും പറയാൻ പറ്റുന്ന ലോഡാണെങ്കിൽ നമ്മൾ പറയും. എന്താ ഈ ചേട്ടൻ ചോദിച്ചേക്കുന്നുണ്ട്, ജേക്കബ് മാത്യു എന്ത് പറ്റി ഒന്നിച്ചു പോയാൽ? അത് ചേട്ടാ ശരിയാണ്, ഒന്നിച്ചു പോയാൽ ബാറ്റക്കാശ് മുതലാവുന്നില്ലാത്തതുകൊണ്ടാണ്. മറ്റേ വണ്ടിയിൽ ഞങ്ങൾ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് 30,000 രൂപ ശമ്പളവും കിലോമീറ്ററിന് 4 രൂപയായിരുന്നു. അപ്പം ഈ വണ്ടിയിൽ നമുക്ക് കിലോമീറ്ററിന് വെറും 4 രൂപ 75 പൈസ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു മാസം ഒരു 6000 കിലോമീറ്റർ ഓടിയാൽ 4 രൂപ 75 പൈസ വെച്ച് നിങ്ങൾ തന്നെ കൂട്ടി നോക്കുക എത്ര വരുമെന്ന്. അപ്പോൾ 2 പേര് ഓടി, ഈ വണ്ടിയിൽ 2 പേര് ഓടിക്കഴിഞ്ഞാൽ മുതലാവില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് മുതലാകത്തില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് 2 വണ്ടി കിട്ടിയപ്പോൾ ഞങ്ങൾ ഓരോരോ വണ്ടി മാറ്റിയെടുത്തു കേട്ടോ. അല്ലാതെ വേറെ നമ്മൾ സിജിനുമായിട്ട് യാതൊരു കണക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ സിജിനുമായിട്ടുള്ള കമ്പനി എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു ഏകദേശം 10-11 വർഷമായിട്ടുള്ള കമ്പനിയാണ് കേട്ടോ. അയ്യോ, അപ്പോൾ ഇതാണ് സംഭവം. ഞാനിപ്പം കമൻറ്റ് ബോക്സിൽ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ട്. കാരണം കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ച രീതിയിലൊക്കെ അവനെ കൊണ്ടുപോയില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഉള്ള കുറേ ആൾക്കാരുടെ സംസാരങ്ങളൊക്കെ കാണുന്ന പോലെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. കുറേ കമൻറ്റിന് റിപ്ലൈ ചെയ്തുണ്ടോ കൊടുക്കാനുണ്ട്. സമയം കിട്ടുന്ന പോലെ എല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ലോഡ് കയറ്റി 2ാമത്തെ പകലാണ്. നമ്മൾ ഇനിയിപ്പോൾ ഏകദേശം ഒരു 420 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നാഗ്പൂർ ചേരുന്നതായിരിക്കും കേട്ടോ. കുറേ വണ്ടികളോട് അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ക്യാമറ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ വീഡിയോ റണ്ണിങ് ആകുമ്പോൾ സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഓണാക്കണം. ഓണാക്കി കഴിഞ്ഞാൽ വീഡിയോ ഓക്കെ ആയി. ഇതിപ്പോൾ റണ്ണിങ്ങിൽ ഈ സാധനത്തിലാണ് നമ്മൾ ഫുള്ള് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം വൈബ്രേഷൻ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കുലുങ്ങുമ്പോൾ വൈബ്രേഷൻ ഉണ്ടാവും. അതിലാണ് വീഡിയോ ഗട്ടിന്ന്. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെന്താ ചെയ്യാനാ.
റോംഗോഡ് കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ കിടന്നുറങ്ങാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നൈറ്റ് എല്ലാ തണുപ്പെന്നൊരു രാത്രിക്കൂടെ. അപ്പോൾ ഇവിടെ നമുക്ക് 2 റോഡ് തിരിവാണ് കേട്ടോ. ഞാൻ ആ കഴുത്ത് കാണിച്ചു തരാം. നമ്മൾ ലെഫ്റ്റ് ഇറങ്ങി ഹൈദരാബാദ് പോകും. ഇവിടുന്ന് നേരെ പോകുന്ന വഴി നേരെ നമ്മൾ വിജയവാഡ അങ്ങനെ കയറി വിജയവാഡ, രാജമുദ്രി, വിശാഖപട്ടണം, കൊൽക്കട്ട പോകുന്ന റോഡാണ് നേരെ പോയത്. നമ്മളിവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങുവാണ് കേട്ടോ. കാണിച്ചു തരാം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ധാബ ഹോട്ടലാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ധാബയാണ്. അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നല്ല സുഖമാണ്. ഗ്രീസ് അടിച്ചിട്ട് പോകണം. ഗ്രീസ് അടിക്കണം. ജോയിന്റിന് ശേഷം ഗ്രീസ് അടിക്കണം. മച്ചാൻ ഗ്രീസ് അടിക്കാൻ പരിപാടി തുടങ്ങണം. ഫുള്ള് ഗ്രീസാണ് ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ ഗ്രീസ് അടിച്ചിട്ടുണ്ടോ. 200 രൂപ കേട്ടോ ഗ്രീസ് കേട്ടോ. സെറ്റായിട്ട് അടിച്ചിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്ത് ഇവിടുന്ന് ഒറ്റ പിടിയിലിടാം. അടുത്ത ആദങ്കി റോഡിൽ കയറിയിട്ട് നമുക്ക് അവിടെ അടിപൊളി ധാബയെ കൊണ്ട് നിർത്തി കിടക്കാം. നമ്മൾ ഉദ്ദേശിച്ച ധാബയുണ്ട് ആ റൂട്ടിൽ. ആ ധാബയിൽ എത്ര മണിക്ക് ചെല്ലുന്നൊരു പിടുത്തമില്ല. 7 മണി 8 മണി ആവും തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടുന്ന് 2 വഴി തിരിയുമെന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നു കേട്ടോ. ആ വഴി ഇതാണ്. ഈ ലെഫ്റ്റ് സൈഡ് വഴി നമ്മളിങ്ങനെ പോവാണ്. കേരള ബസ്സാണല്ലോ പോകുന്നത്. ഏഞ്ചിൽ ആ കേരള ബസ് പോകുന്നുണ്ട്. ആ റൂട്ടാണ് നേരെ ഹൈദരാബാദല്ല കേട്ടോ. നേരെ നമ്മുടെ വിജയവാഡ പോകുന്ന റൂട്ടാണ്. നമ്മളിവിടെ ലെഫ്റ്റ് തിരിഞ്ഞു. നമ്മൾ നേരെ ഹൈദരാബാദ് റൂട്ടിലേക്ക് കയറി. നേരത്തെ ഈ റൂട്ട് വന്നപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു പ്രാവശ്യം പറഞ്ഞാണ്. അത് അപ്പുറത്തെ റൂട്ടിൽ കൂടെ നമ്മളന്ന് പോയി. ഈ റൂട്ടല്ല. ഇപ്പം നമ്മൾ പോകുന്ന റൂട്ടിൽ കൂടെ ഉള്ള വീഡിയോ ഈ ചാനലിൽ ആദ്യം കാണുന്നതായിരിക്കും നിങ്ങൾ കേട്ടോ. ഈ റൂട്ടിൽ കൂടെ ഉള്ള വീഡിയോ. ഇപ്പോൾ നമ്മൾ ആദങ്കി റോഡിൽ ഇറങ്ങി. ഹൈദരാബാദ് ആദങ്കി റോഡ്. ആ മേളിൽ കൂടെ പോകുന്ന റൂട്ടാണ് നമ്മുടെ വിശാഖപട്ടണം പോകുന്ന റൂട്ട്. വിജയവാഡ, രാജമുദ്രി, വിശാഖപട്ടണം പോകുന്ന റൂട്ടാണ് മേളിൽ കൂടെ പോകുന്നത് കേട്ടോ. കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറഞ്ഞു കേട്ടോ. അറിയുന്ന ആൾക്കാർ ഇഷ്ടംപോലെ കാണുമെന്ന് എനിക്കറിയാം. ഇതുകൊണ്ടാണ് കറക്റ്റ് ആദങ്കി ഹൈദരാബാദ് ലെഫ്റ്റ് ബോർഡ് വെച്ചിരുന്നത്.
റോഡാണ് കേട്ടോ. ഇടയ്ക്ക് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡും പിന്നെ രാത്രിക്ക് അത്ര സുഖമായിട്ട് ഓടിക്കാൻ പറ്റിയ റോഡല്ല. ഇപ്പോൾ ഡേഞ്ചർ റോഡാണ്. മോഷണാക്കളൊക്കെ ഇച്ചിരി കൂടുതലുള്ള ഏരിയയാണ് ഇവിടുന്ന് അങ്ങോട്ട്. ഗുജറാത്തിൽ നിന്ന് വരുന്ന വണ്ടിയാണല്ലോ അഗർവാളിൻ്റെ വണ്ടി. ആ കിടക്കുന്ന ടാങ്കറെ പാർട്ടിലോഡുമായിട്ട് ഗുജറാത്തിൽ നിന്ന് വരുന്ന വരവാണ് ചെന്നൈക്ക്. ബറോഡയിൽ നിന്ന് ലോഡ് കയറ്റി ചെന്നൈക്ക് വരുന്ന വണ്ടിയാണ് അത്. ഒരിടയ്ക്ക് ഈ റൂട്ട് സ്ഥിരം ഞാൻ ഓടിക്കൊണ്ടിരുന്ന ബറോഡ ടു ചെന്നൈ. കുറേ ഓടിയതാണ് ഈ റൂട്ടിൽ. കുറേ ഓടിത്തെളിച്ച് വഴിയാ കട്ടയമ്പടം മടങ്ങി വയ്ക്കുക. ഒരു രക്ഷ ഈ റൂട്ടിൽ ഒന്നും ചെയ്തോ വണ്ടി ഓടിച്ചാൽ നീങ്ങത്തില്ല കേസ്. അതാണ് പ്രശ്നം. നമ്മൾ ഈ പാലത്തിലോട്ട് തിരിഞ്ഞില്ലേ, ഇവിടുന്ന് ഹൈദരാബാദ് വരെ പോയി കയറാൻ വേണ്ടി, ഹൈദരാബാദിന് തൊട്ടിപ്പുറം നമ്മുടെ എക്സ്പ്രസ് വേ വരെ പോയി കയറാൻ വേണ്ടി ഏകദേശം 260 കിലോമീറ്റർ വെച്ചുണ്ട്. ഈ 260 കിലോമീറ്റർ പറഞ്ഞാൽ ഇവിടുന്ന് ഈ പാലത്തിൻ്റെ ഇവിടുന്ന് 260 കിലോമീറ്റർ വണ്ടി ഓടിയെത്താൻ എന്നെ പാടാന്ന്. വണ്ടി ഓടിയെത്തിയിരുന്നേ ഭയങ്കര കഷ്ടപ്പാടാണ്. നീങ്ങിയാൽ അങ്ങോട്ട് വണ്ടി ഓടിച്ചത്. അതുപോലത്തെ ഒരു റോഡാണ്. ഇതുപോലെ കൊണ്ടാണ് കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡും കുറച്ച് ഭാഗത്ത് നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ഫാസ്റ്റാഗ് വർക്കാവില്ല. ഫാസ്റ്റാഗ് ഇല്ല, വർഷങ്ങളായിട്ടുള്ള പരിപാടിയാണ് പറഞ്ഞത്. ഫാസ്റ്റാഗ് ഇല്ലാത്തവർ ഈ റൂട്ടിലൊരു 4-5 ടോൾ ഗേറ്റ് ഉണ്ട് ഫാസ്റ്റാഗ് ഇല്ലാത്തവർ. എല്ലാം കാറ്റ് കൊടുത്ത് വേണം പോകാൻ. എൻ്റെ പൊന്ന ഫ്രണ്ട്സ് ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ടോ? 6 വീലുള്ള വണ്ടിക്കാണെങ്കിൽ 242 രൂപ, നമ്മുടെ 10 വീലുള്ള വണ്ടിക്കാണെങ്കിൽ 606 രൂപ. എത്ര രൂപയുടെ വ്യത്യാസം നോക്കി. അതായത് 6 വീലുള്ള വണ്ടിയാണെങ്കിൽ 242 രൂപ, 10 വീലുള്ള വണ്ടിയാണെങ്കിൽ 606 രൂപ. എന്നാ അല്ലേ, ഭയങ്കരമാര് മേടിക്കുന്നുണ്ടായി. ഇതാണ് ടോൾ ഗേറ്റ്. ഫുള്ള് ഫാസ്റ്റാഗ് ഇല്ലാതെ ക്യാഷ് മാത്രം മേടിച്ച് വിടുന്ന ടോൾ ഗേറ്റാണ്. ഇതോടെ ഇനിയുണ്ട് കുറേ. ഒരു പ്രാവശ്യം ഈ റോഡ് നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് വന്നാൽ കേട്ടോ, ഇവിടെ കാണുന്ന വഴിയൊക്കെ. വഴിപണി നടന്നുകൊണ്ടിരിക്കുന്നത്, വഴി ബ്ലോക്കാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ധാബയിൽ നമ്മൾ എത്തിച്ചേരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് വേറൊരു ധാബയിൽ കിടക്കേണ്ടത്. എത്ര പേരാന്ന് നോക്കിയാൽ പണി കിട്ടുമോ? ആണി അടിച്ച് കയറിയിട്ടുണ്ട്. ചെറുതാണ് രക്ഷപ്പെട്ടു. കുഴപ്പമില്ല.
സമയം വന്നിട്ട് 7:18 കേട്ടോ, 7:18. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇപ്പോഴും എത്തിച്ചേർന്നിട്ടില്ല. കാരണം നമ്മൾ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റ് എത്തിയിട്ട് വേണം അവിടെ കിടക്കാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ ആ ധാവ ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനി ഒരു 60 കിലോമീറ്റർ 70 കിലോമീറ്റർ വെച്ച് ഇനി ഓടിച്ചാലേ ആ ധാവ എത്തുള്ളൂ. സമയം ഇപ്പോൾ 7:20 പയ്യ എന്താ പറയുക, വണ്ടി വഴിയിൽ താമസിച്ചില്ല. കാരണം ആ ട്രാഫിക്കിലൊക്കെ പെട്ട് കുറേ താമസിച്ചു. ഒരു പോയിന്റ് ഉണ്ട്, നമുക്ക് ആ ഡെസ്റ്റിനേഷൻ എത്തിയാലേ കിടക്കാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെ എത്തുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് സമയത്ത് പാസ് ചെയ്ത് പോകാനുള്ള ഒരു ഇതുണ്ട്. അതാണ് നമുക്ക് ടൈമിംഗ് അല്ല, പക്ഷേ അവിടെ എത്തുവാണെങ്കിൽ നമുക്ക് രാവിലെ എടുക്കുവാണെങ്കിൽ വൈകുന്നേരം ഇന്ന സ്ഥലം ഓടിയെത്തും, ഇന്ന സ്ഥലത്ത് നമുക്ക് സ്റ്റേ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു കണക്കൂട്ടുണ്ട് നമുക്ക്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആന്ധ്രയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇനിയിപ്പം നമ്മൾ തെലങ്കാന സ്റ്റേറ്റിലേക്ക് കയറുവാണ് കേട്ടോ. അതിൻ്റെ ഈ പാലമാണ് അതിൻ്റെ അതിർത്തി. അപ്പോൾ നമ്മൾ ആന്ധ്രയിൽ നിന്ന് ഇറങ്ങി നേരെ തെലങ്കാന കയറാൻ പോകുന്നു. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിരിക്കുന്നു, നമ്മുടെ ധാബ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ധാബ. ഇതിൻ്റെ താഴോട്ടങ്ങ് പാർക്കിങ് കിടക്കുക മോനെ, കണ്ടോണം. വണ്ടി നിർത്താൻ പറ്റുന്നുണ്ട്. UP ബീഹാർ ഫാമിലി ധാബ. അങ്ങനെ നമ്മുടെ സാധനം എത്തിപ്പോയി. സന്തോഷം. വണ്ടി ഓടിച്ചൊരു പരുവായി. അവിടെ നിന്നൊക്കെ ഓടിച്ച് ഇവിടെ എത്താൻ വേണ്ടി നോക്കി വന്നു. അതുകൊണ്ടോ ട്രെയിൻ പോകുന്നുണ്ടോ? ഇത് നേരെ നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് നേരെ വരുന്ന ലൈനാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിൽ ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഈ പാർക്കിങ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്കിങ്ങിൻ്റെ അവസ്ഥ കേട്ടോ. ഇത്രയൊക്കെ ഉണ്ട്, നല്ല സെറ്റപ്പ് പാർക്കിങ്ങാണ്. ഫുഡ് വെക്കുമായിരുന്നു, നമുക്ക് വെച്ച് കഴിക്കാമെന്ന്. പക്ഷേ പാത്രമൊന്നും വണ്ടിയില്ലല്ലോ. എന്തായാലും ധാബയിൽ പോയി 2 റൊട്ടി കഴിക്കാം, അതേ നടക്കുള്ളൂ ഇനിയിപ്പോൾ. എന്നിട്ട് കിടന്ന് ഒറ്റ ഉറക്കം പോകണം. ഇതാണ് UP ബീഹാർ പഞ്ചാബി ധാബ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ദാൽ ഫ്രൈ ഞാൻ പറഞ്ഞു കേട്ടോ. അടിപൊളി ദാൽ ഫ്രൈയും പിന്നെ റൊട്ടിയും കഴിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങാം.